അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോണത് 80C ബെനിഫിറ്റ് എടുക്കുന്ന ഇൻവെസ്റ്റ്മെന്റും സ്പെൻഡിങ്സിനെ കുറിച്ചാണ്. അതിൽ സ്പെസിഫിക് ആയിട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു ഇൻവെസ്റ്റ്മെന്റ് സൈക്കിൾ ELSS ആണോ യൂലിപ്പ് ആണോ നല്ലത്. ഇപ്പോൾ മാർക്കറ്റ് ലിങ്ക്ഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് NPSഉം നമുക്ക് അതിൽ കൂട്ടാൻ പറ്റും. അപ്പോൾ ഈ മാർക്കറ്റിംഗ് ആയിട്ട് മൂന്ന് ഇൻവെസ്റ്റ്മെൻറ്റുകളാണ് 80C ബെനിഫിറ്റിൽ എടുക്കാവുന്നത്. ഒന്ന് ELSS, ഒന്ന് യൂലിപ്പ്, ഒന്ന് NPS. അപ്പോൾ ഇതിൽ എല്ലാത്തിൻ്റെയും ടാക്സേഷന് വ്യത്യാസമുണ്ട്, എല്ലാത്തിൻ്റെയും ഒരു കാലാവധി വ്യത്യാസമുണ്ട്, ആ എല്ലാത്തിൻ്റെയും ഇൻവെസ്റ്റ്മെൻറ്റുകൾക്ക് സ്വഭാവങ്ങൾ ഒത്തിരി വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഒരു ഒരു സെഷനിൽ ഞാൻ ജസ്റ്റ് ഒന്നൊരു PPT ഷെയർ ചെയ്തോട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചാറ്റിൽ ചോദിക്കാം, അത് ഞാൻ ചാറ്റിൽ കാണണമെങ്കിൽ അപ്പം തന്നെ ആൻസർ ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ ആൻസർ സെഷനിലേക്ക് പോകുമ്പോൾ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ സെഷനിൽ നമ്മൾ ഏകദേശം ഒരു 11:45 വരെ ഈ സെഷനെ കുറിച്ചിട്ട് നമ്മൾ സംസാരിക്കുക എന്നുള്ളതാണ് നമ്മളിന്ന് പ്ലാൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ സെഷനിലേക്ക് കടക്കാം. അപ്പോൾ ഇൻ ബിറ്റ്വീൻ എന്ത് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചാറ്റിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ 80C ബെനിഫിറ്റ് കിട്ടുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഏതൊക്കെയാണ്? അപ്പോൾ അതിൽ നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് എന്താണ് ഈ പറഞ്ഞ ഇൻകം ടാക്സിൽ, ഇപ്പോൾ ഇൻകം ടാക്സിൽ കിടക്കുന്ന അക്കൗണ്ട്, ഇത് മെയിനായിട്ടുള്ളത് ആരൊക്കെയാണോ ഇന്ത്യയിൽ ഒരു വർഷത്തിൽ ഇൻകം ഉൽപ്പാദിപ്പിക്കുന്നത് അവർക്ക് എല്ലാവർക്കും ടാക്സ് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. അപ്പോൾ ഇന്ത്യയിൽ ഇൻകം ഉൽപ്പാദിപ്പിക്കുക എന്ന് പറഞ്ഞാൽ NRIsന്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഫോറിനിലായിരിക്കും അവരുടെ സാലറിയും കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷേ അവർക്ക് വല്ല ഇവിടെ ഒരു റെന്റൽ പ്രോപ്പർട്ടി ഉണ്ട്, അതിൽ നിന്ന് റെന്റ് കിട്ടുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്ന് അവർ ഇൻകം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ഇൻകം ഒരു ടാക്സ് ലാബിന് മുകളിൽ വരണമെന്നുണ്ടെങ്കിൽ അവർ ടാക്സ് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. അതുപോലെ തന്നെ അവർക്ക് വല്ല FDO മറ്റും ഇന്ത്യയിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇപ്പോൾ NRI അക്കൗണ്ടിലത്തെ FDക്ക് നമ്മൾ ടാക്സ് കൊടുക്കണ്ട, പക്ഷെ അവർക്ക് ഇവിടെ പുറത്ത് നാട്ടിൽ നിന്ന് പോണേക്കാളും മുന്നേ അവർക്ക് NRO ഇവിടെ പൈസ ഉണ്ടായിരുന്നു, അത് FD ഇട്ടിട്ടുണ്ട്, അതിന് റിട്ടേൺ വരുന്നുണ്ട്. അപ്പൊ അതിന് നമ്മൾ ടാക്സ് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. അപ്പൊ എന്താണ് ടാക്സ് കൊടുക്കാനുള്ള മിനിമം ബാധ്യത എന്ന് വെച്ചാൽ, ഒരാൾക്ക് ഒരു കൊല്ലത്തിൽ ഫിനാൻഷ്യൽ ഇയർ എന്ന് പറഞ്ഞാൽ ഏപ്രിൽ തുടങ്ങിയിട്ട് March 31 വരെയുള്ള ഫിനാൻഷ്യൽ ഇയർ ടൈമിനിടയിൽ 2.5 ലക്ഷം രൂപ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഇയാൾ ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കാനായിട്ട് ബാധ്യസ്ഥനാണ്. അപ്പൊ ഇന്ത്യയിൽ വേറൊരു കൺസെഷൻ കൂടി ഉള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ എൻ്റെ മുന്നത്തെ ബജറ്റിൽ ഒരു ഇളവ് കൊടുത്തു, 5 ലക്ഷത്തി താഴെയുള്ളവർക്ക് എല്ലാവർക്കും ടാക്സ് കൊടുക്കേണ്ടതാണ്. അപ്പോൾ 2.5 ലക്ഷം വരെയുള്ള ആൾക്കാർക്ക് ടാക്സ് കൊടുക്കാനായിട്ട് നമ്മൾ ടാക്സ് റിട്ടേൺ കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. എന്നിരുന്നാൽ 5 ലക്ഷത്തിന് താഴെയാണ് ആ ഇൻകം നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ ടാക്സ് കൊടുക്കണ്ട എന്നുള്ളത് ഒരു വലിയൊരു ഒരു ഗുണകരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മൾക്കിപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ ഒരു 6 ലക്ഷം രൂപയുടെ സാലറി എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇൻകം ടാക്സിൽ തന്നെ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുക. അത്തരം ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടാക്സബിൾ ഇൻകം കുറച്ച് കാണിക്കാൻ പറ്റുന്നു. അപ്പോൾ 6 ലക്ഷമുള്ള ആൾക്കാർക്ക് ഇപ്പോൾ 1 ലക്ഷം രൂപ 80C ബെനിഫിറ്റ് കിട്ടുന്ന തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളിലോ അല്ലെങ്കിൽ സ്പെൻഡിങ്സുകളിലോ ഇടണമെന്നുണ്ടെങ്കിൽ അവരുടെ സാലറി 5 ലക്ഷത്തി താഴെ ആക്കിയിട്ട് നിർത്താനും പറ്റും. അപ്പോൾ അവർക്ക് ടാക്സ് ലയബിലിറ്റി കുറച്ചെടുക്കാനായിട്ട് പറ്റും എന്നുള്ളത് വലിയൊരു ആശ്വാസമുള്ള ഒരു കാര്യമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ 5 ലക്ഷത്തി താഴെ അവർക്ക് ഇൻകം നിർത്താനും ടാക്സ് കൊടുക്കുന്നത് നമുക്ക് സീറോ ആക്കി നിർത്താനും നമുക്ക് പറ്റും. അപ്പോൾ എന്താണ് ഇപ്പോൾ 80C ബെനിഫിറ്റിൽ പറഞ്ഞേക്കുന്നത് വെച്ചാൽ, കുറച്ച് ഒരു 5-8 തരം ഇൻവെസ്റ്റ്മെൻറ്റുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അത്തരം ഇൻവെസ്റ്റ്മെൻറ്റുകളിലേക്ക് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടാക്സ് കൊടുക്കേണ്ടതായിട്ട് വരില്ല. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ പറയാം. അതേമാതിരി ചില എക്സ്പെൻസുകളുണ്ട്, ആ എക്സ്പെൻസുകൾ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് അതിലും നമുക്ക് 80C ബെനിഫിറ്റിൽ പെടുത്താൻ പറ്റും. പക്ഷേ അങ്ങനെ എല്ലാവരും കൂടി കൂട്ടി ഒരു 10-12 ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ട്, സ്പെൻഡിങ്സുകളുണ്ട്. അത്തരം ഇൻവെസ്റ്റ്മെൻറ്റുകളും സ്പെൻഡിങ്സും ചെയ്യുമ്പോൾ അത് മാക്സിമം ഒരു ഫിനാൻഷ്യൽ ഇയറിൽ 1.5 ലക്ഷം രൂപ വരെ ഉള്ള ഇത്തരം ഇൻവെസ്റ്റ്മെൻറ്റുകൾക്കും സ്പെൻഡിങ്സുകൾക്കും നമുക്ക് നമ്മുടെ ടാക്സബിൾ ഇൻകത്തിൽ നിന്ന് കുറച്ച് കാണിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ
ടാക്സബിൾ ഇൻകം വരുന്നത് ഉദാഹരണം പറഞ്ഞാൽ ഒരു 6.5 ലക്ഷം രൂപ ആണെന്നുണ്ടെങ്കിൽ ഈ 1.5 ലക്ഷം രൂപ നമ്മൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്തേക്കണം, സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ 6.5 ലക്ഷം മൈനസ് 1.5 ലക്ഷം എന്ന് പറയുമ്പോൾ 5 ലക്ഷം ആക്കി നമുക്ക് നിർത്താനായിട്ട് പറ്റും. ഇതാണ് ഈ ഇതിൻ്റെ ഒരു വളരെ മിനിമം ഇൻഫോർമേഷൻ എന്ന് പറഞ്ഞത്. പലർക്കും അറിയാൻ പറ്റും, എന്നിരുന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ബേസിക്സ് എല്ലാവർക്കും ഉറപ്പാക്കാൻ വേണ്ടി പറഞ്ഞു തന്നുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് ആ ഇൻവെസ്റ്റ്മെന്റുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്? ഇപ്പോൾ ഇൻഷുറൻസ് പ്രീമിയം പേ ചെയ്യണത്, പിന്നെ PFൽ കോൺട്രിബ്യൂട്ട് ചെയ്യണത്, എംപ്ലോയി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതിനാണ് നമ്മൾ ഇതിൽ പെടുത്തുന്നത്. ഇപ്പോൾ പിന്നെ വരുന്നത് ഒരു അഡീഷണൽ എംപ്ലോയി കോൺട്രിബ്യൂട്ട് ചെയ്യണത് എല്ലാവരും ഇതിൽ വരുത്തും. പിന്നെ ELSS ഇപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ തന്നെ 3 വർഷം ലോക്കിനുള്ള സ്കീമുകളിൽ ഇൻവെസ്റ്റ് ചെയ്യണതിനാണ് നമുക്ക് ELSS എന്ന് പറയുന്നത്. അത് നമുക്ക് ഇതിനെല്ലാത്തിനും ഈ ഒരു ബെനിഫിറ്റിൽ പെടുത്താവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ELSS ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫണ്ട് മാനേജേഴ്സിന് കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇൻഫോർമേഷൻ ഉണ്ട്. എൻ്റെ ഈ ഫണ്ട് 3 വർഷത്തേക്ക് നമുക്ക് ലോക്കിനാണ്, 3 വർഷത്തേക്ക് നമുക്ക് വിൽക്കാൻ പറ്റില്ല, 3 വർഷം കഴിഞ്ഞിട്ടേ നമുക്ക് വിൽക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളൂ. അപ്പോൾ അതാണ് ELSS വരുന്നത്. പിന്നെ സുകന്യ സമൃദ്ധി എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്കീമാണ്, ഗവൺമെന്റിനുണ്ട്. അപ്പം നല്ലൊരു ഇൻട്രസ്റ്റ് റേറ്റ് തരുന്ന തരത്തിലുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് സ്കീമാണ്. അപ്പം നമുക്ക് പെൺകുട്ടികളുണ്ടെങ്കിൽ മാക്സിമം 2 പെൺകുട്ടികൾക്ക് വരെ നമുക്ക് ഈ സ്കീമിൽ നമുക്ക് ചേരാൻ പറ്റും. ഇപ്പോഴത്തെ റണ്ണിങ് റേറ്റ് എന്ന് പറഞ്ഞാൽ 7.2% ആണെന്ന് തോന്നുന്നു. അപ്പോൾ അത് വെച്ച് 14 വർഷം ഇൻവെസ്റ്റ് ചെയ്യണം. 14 വർഷം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു കുട്ടി പിന്നെ 21-ാമത്തെ വയസ്സിൽ നമുക്ക് ആ പൈസ തിരിച്ച് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അപ്പോഴേക്കും ഈ പറഞ്ഞ 7%ന് മുകളിലുള്ളതിൻ്റെ പേര് നല്ലൊരു രീതിയിൽ ഫണ്ട് വളർന്നിട്ടുണ്ടാവും. പിന്നെ ഗവൺമെന്റിന്റെ അതിൻ്റെ പേരിൽ ഗ്യാരണ്ടീഡ് ആണെന്ന് തന്നെ നമുക്ക് പറയാം. പിന്നെ ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യണം 5 വർഷം ലോക്കിനായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ, പിന്നെ സീനിയർ സിറ്റിസൻ്റെ ഇൻവെസ്റ്റ്മെന്റുകൾ, അതേപോലെ തന്നെ NPSഉം ഇതിൽ നമുക്ക് പെടുത്താവുന്ന ഒരു കാര്യമാണ്. ഇൻഷുറൻസ് പറയുമ്പോൾ അതിൽ യൂലിപ്പുകളും പെട്ടിട്ടുണ്ട്. ഇപ്പോൾ NPS ഇൻവെസ്റ്റ് ചെയ്യണതും ഇതിൽ നാഷണൽ പെൻഷൻ സ്കീമിലും ഇൻവെസ്റ്റ് ചെയ്യണ കാര്യങ്ങൾ ഇതിൽ പെടുത്തും. അപ്പോൾ ഏകദേശം ഒരു 8 ഇൻവെസ്റ്റ്മെന്റുകൾ നമ്മൾ ഒരു ഫിനാൻഷ്യൽ ഇയറിൽ ചെയ്യുന്നത് നമ്മുടെ സാലറിയിൽ നിന്ന് കുറച്ച് കാണിക്കാനുള്ള ഒരു പ്രൊവിഷൻ നമുക്ക് ടാക്സ് തന്നിട്ടുണ്ട്. ഇത് മാക്സിമം എല്ലാവരുടെയും പുട്ടുകതർ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് 1.5 ലക്ഷം രൂപ മാത്രമാണ്. ഇനി നമുക്ക് ഇപ്പോൾ ഇത് പലവർക്കും ഇപ്പോൾ നോക്കണമെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് ഒക്കെ ഒട്ടുമിക്ക ആൾക്കാരും ജോലി കിട്ടിയപ്പോൾ എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ PF നിങ്ങളുടെ സാലറി സ്ലിപ്പിൽ ഓൾറെഡി ഉണ്ടാവും. അപ്പം നിങ്ങൾ കൊടുക്കുന്ന ആ പ്രൊവിഷൻ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും ഇതിൽ നിന്ന് ഓട്ടോമാറ്റിക് ആയിട്ട് കുറഞ്ഞു കിട്ടുന്ന ഒരു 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 ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റിയാണ്. ഇതേപോലെ തന്നെ നമുക്ക് ചില സ്പെൻഡിങ്സുകൾ, ചില രീതിയിലുള്ള സ്പെൻഡിങ് ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഹോം ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ പ്രിൻസിപ്പൾ അടയ്ക്കണം പൈസ. നമ്മൾ എത്ര രൂപയാണോ പ്രിൻസിപ്പളിലേക്ക് അടയ്ക്കുന്നത് അതിനെ ഈ ATC ബെനിഫിറ്റിൽ പെടുത്താവുന്ന ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ലാൻഡൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള സ്റ്റാമ്പ് ഡ്യൂട്ടി ആ ഫിനാൻഷ്യൽ ഇയറിൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും ഇതിൽ നിന്ന് കുറയ്ക്കാവുന്ന. പക്ഷെ വളരെ പ്രധാനമായിട്ടുള്ള കാര്യം ഒരു ഫാമിലി ആയിട്ടൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് കുട്ടികളുടെ ഫീസ് അതും നമ്മുടെ ATC ബെനിഫിറ്റിൽ പെടുത്താവുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ പലവർക്കും കുട്ടികളുടെ ഫീസൊക്കെ എസ്പെഷ്യലി ബാംഗ്ലൂരൊക്കെ ഉള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഒരു 50,000 തുടങ്ങിയിട്ട് 1 ലാഖ് വരെയും ചിലപ്പോൾ അവർ കുട്ടികളുടെ ഫീസൊക്കെ ആയിട്ട് അടയ്ക്കേണ്ടാവും. അപ്പോൾ അത് ഇതിൽ പെടുത്താവുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലായി, ഏകദേശം ഒരു 10 അല്ലെങ്കിൽ 12 ഐറ്റംസ് നമുക്കുണ്ട് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടും സ്പെൻഡിങ്സ് ആയിട്ടും, അത് ഈ പറഞ്ഞ ATC ബെനിഫിറ്റിൽ പെടുത്താവുന്നതാണ്. അപ്പൊ ഇതിന്റെ എല്ലാത്തിൻ്റെയും കൂടി നമുക്ക് മാക്സിമം കിട്ടുന്നത് 1.5 ലക്ഷം രൂപ മാത്രമാണ്. അപ്പൊ പലരും ഈ ടാക്സ് ബെനിഫിറ്റ് കിട്ടുന്ന പറഞ്ഞിട്ട് നിങ്ങൾ 1.5 ലക്ഷം രൂപയ്ക്ക് ഇൻഷുറൻസ് എടുത്ത്, 1.5 ലക്ഷം രൂപയ്ക്ക് ELSS എടുത്ത്, 1.5 ലക്ഷം രൂപയ്ക്ക് PF എടുത്ത്, ഒരു കാര്യമില്ല. എല്ലാത്തിനും കൂടി ഓൾ പുട്ടുകതർ ഇതാണ്. ഈ ബേസിക്സ് പലവർക്കും, ഞാനിത് എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ പലവർക്കും ഈ ഒരു വിഷയം കൺഫ്യൂഷൻ ആണ്, അല്ലെങ്കിൽ അറിയത്തില്ല. ഈവൻ നമുക്ക് ഒത്തിരി മാർക്കറ്റിങ്ങുകൾ നടക്കുന്നുണ്ട്. ഇപ്പൊ ചിലപ്പോ ആരെങ്കിലും വന്നിട്ട് പറയും, ബാങ്കിൽ പറയും ഇത് ATC ബെനിഫിറ്റ് ഉള്ളതെന്ന് പറയും, നിങ്ങൾ അങ്ങനെ ഒറ്റയടിക്ക് കയറി വാങ്ങും. പക്ഷേ
അത് വാങ്ങിയിട്ട് ഗുണമുണ്ടാന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു വിഷയം. ഇവൻ എനിക്ക് വളരെ സീനിയർ പോസ്റ്റിലേക്ക് ഇരിക്കുന്ന ആൾക്കാർ, ഇവൻ എന്റെ സെയിം ഇൻഡസ്ട്രിയിൽ ഇരിക്കുന്ന ആൾക്കാരടക്കം എൻ്റെ അടുത്ത് വന്ന് വിളിച്ചു പറയും, എനിക്കില്ല എനിക്കിപ്പോ ഫെബ്രുവരി ആയി ATC ബെനിഫിറ്റിന് ഇല്ലാന്ന്. അപ്പൊ ഞാൻ പറയും നിങ്ങൾക്ക് അതിന്റെ ആവശ്യം ഉണ്ടാവാൻ ചാൻസ് ഇല്ലല്ലോ എന്ന് പറയും. കാരണം എനിക്കറിയാം അവരുടെ അവരുടെ സാലറി ബ്രാക്കറ്റിൽ PF എന്നായി പറഞ്ഞ 1.5 ലക്ഷം രൂപ തീർന്നിട്ടുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് പിള്ളേരുള്ള ബോംബെയിലുള്ള ആൾക്കാർക്ക് പിന്നെ എന്തിനാണ് വേറെ ATC ബെനിഫിറ്റ്? കാരണം ഈ രണ്ടെണ്ണത്തിൽ നിന്ന് തന്നെ ഈ സാധനം കവർ ചെയ്യുന്നു. പിന്നെ നമ്മൾ ഇത് എടുക്കേണ്ട കാര്യമില്ല. ഇൻവെസ്റ്റ്മെന്റ് എന്തുകൊണ്ട് നല്ലതാണ്, പക്ഷെ എന്തിനു നമ്മൾ ഈ ലോക്കിനുള്ള ഇൻവെസ്റ്റ്മെന്റുകളിൽ നമ്മൾ എടുക്കുന്നു? എസ്പെഷ്യലി നമുക്കൊരു ഒരു ഇതിൻ്റെതായ ഗുണങ്ങളില്ലാത്ത രീതിയിൽ നമ്മൾ ഇതിനെ എടുക്കുന്നു എന്നുള്ളതാണ് ഇതിലത്തെ ഒരു കാര്യം. അപ്പൊ നമ്മള് ആദ്യം നമ്മൾ മനസ്സിലാക്കി നമ്മുടെ സാലറി എങ്ങനെ 5 ലക്ഷത്തിൽ നിർത്താൻ പറ്റും. ഇപ്പൊ 5 ലക്ഷത്തിൽ കൂടുതലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഈ 1.5 ലക്ഷം രൂപയും കൂട്ടിയിട്ട് എങ്ങനെ നമുക്ക് 1.5 ലക്ഷം രൂപ 5 ലക്ഷത്തിൽ താഴെ നിർത്താന്ന് പറഞ്ഞാൽ നമ്മൾ ടാക്സ് കൊടുക്കണ്ട. ദാറ്റ്സ് എ ഫസ്റ്റ് ബെനിഫിറ്റ്. ഇനി അടുത്ത കാര്യം, നമ്മൾ ഇതെല്ലാനും ഓൾറെഡി ഈ പറഞ്ഞ കൂട്ടത്തിലുള്ള സാധനങ്ങൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേ അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്പെൻഡിങ്സ് ഉണ്ടെങ്കിൽ അത് എത്ര രൂപയ്ക്ക് ഒരു കൊല്ലത്തിൽ അടയ്ക്കുന്നുണ്ട്, അതേ -1.5, ആ ഗ്യാപ്പ് മാത്രമേ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ മതി, അതിൽ കൂടെ ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇതാണ് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം. പലവരും ഇത് കൺഫ്യൂസ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ടാക്സേഷന്റെ ഒരു ഒരു സാധാരണക്കാരനായ ഒരു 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 എംപ്ലോയി എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അതിനെ വളരെ ഈസി ആയിട്ട് ഇതിനെ കാണാൻ പറ്റും. ഈ ബാക്കി വരുന്ന ഇൻവെസ്റ്റ്മെന്റ് വേറെ സ്പെൻഡിങ്സിനല്ലാണ്ട് മറ്റുള്ള കുറച്ചും കൂടി ഫ്രീ ആയിട്ടുള്ള ലോക്കിനൊന്നും ഇല്ലാത്ത ഇൻവെസ്റ്റ്മെന്റുകളിലേക്ക് നിങ്ങളുടെ ഫണ്ട് കൊണ്ടുവരാനായിട്ട് പറ്റും എന്നുള്ളതാണ് ഇതിലത്തെ ഒരു കാര്യം. എനിക്ക് തോന്നുന്നു ഈ രണ്ട് കൺസെപ്റ്റ് എല്ലാവർക്കും പിടികിട്ടിയെന്നായിരിക്കണം. ഈ രണ്ട് കൺസെപ്റ്റ് പിടികിട്ടിയാൽ തന്നെ നിങ്ങൾ ഇന്നത്തെ സെഷൻ അറ്റൻഡ് ചെയ്തതിന്റെ ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടി എന്നുള്ളതാണ് ഇതിലത്തെ ഏറ്റവും വലിയ കാര്യം. ഓക്കെ, ഇതിനെ സംബന്ധിച്ച് ആരെങ്കിലും വല്ല ക്വസ്റ്റ്യൻ ഉണ്ടോ? എനിക്ക് മുന്നോട്ട് പോകാമല്ലോ. ജസ്റ്റ് ഒന്ന് ഒരു ഈ കൺസെപ്റ്റ് പിടികിട്ടി എന്നുള്ള യെസ് ഒരു എനിക്ക് ചാറ്റിൽ പറയണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കോൺഫിഡൻ്റ് ആണ് നിങ്ങൾക്ക് ഇത് മനസ്സിലായി എന്നുള്ളത്. ഓക്കെ, വെരി ഗുഡ്. ഓക്കെ, താങ്ക് യു. ഓക്കെ ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ പറഞ്ഞ ബേസിക് ഡിഡക്ഷൻസ് എന്തൊക്കെയാണുള്ളത്? അപ്പോൾ നമ്മൾ എല്ലാവർക്കും സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 50,000 വരെ ഉണ്ട്. ഇപ്പൊ നമുക്ക് ഏത് സാലറി ഉള്ള ആൾക്കാർക്കാണെങ്കിൽ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 50,000 ഉണ്ട്. പിന്നെ ATCയിൽ 1.5 ലക്ഷം രൂപ വരെയുണ്ട്. പിന്നെ നമ്മളിപ്പോ ATCയിൽ നമ്മൾ ചെയ്യുമ്പോൾ NPSഉം പെട്ടിട്ടുണ്ട്. പക്ഷെ 1.5 ലക്ഷം രൂപ ഓൾറെഡി കഴിഞ്ഞ് എന്നിട്ടും എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാക്കി വരുന്ന 50,000 രൂപ NPSൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഈ NPSൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഈ ഓവർ ആൻഡ് എബോ 1.5 ലക്ഷത്തിനുള്ള കിട്ടും എന്നുള്ളതാണ് ATCയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഗുണം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ATCയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ATCയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഗുണം എന്ന് നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്്ക് ഈ മാർക്കറ്റ് ലിങ്ക്ഡ് ആണ് NPSൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണ് ഒരു കാര്യം. മാർക്കറ്റിലാണ് ഓക്കെ. ഇതിൽ ഹൗസിംഗ് ലോണിൽ ഇൻട്രസ്റ്റ് ഈ സെഷനിൽ വരില്ല, അത് വേറെ 2 ലക്ഷം രൂപ വേറെ കിട്ടും. ഹൗസിംഗ് ലോണിൽ അടയ്ക്കുന്ന പ്രിൻസിപ്പിൾ ഇതിൽ വരും, ഇതാണ് വരുന്നത്. ഇപ്പൊ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാ പണ്ട് നമുക്ക് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ളൊരു ഇപ്പൊ പണ്ട് മെഡിക്കല് അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ അങ്ങനെ കുറെ തരം ഡിഡക്ഷൻസ് ഉണ്ടായിരുന്നു. അതിനെല്ലാത്തിനും കൂടി കൂട്ടിയിട്ടാണ് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ആക്കിയതാണ് എന്റെ അറിവ്. അപ്പൊ നമുക്ക് ഈ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എന്ന് പറഞ്ഞിട്ട് 50,000 രൂപ വരെ നമുക്ക് എല്ലാവർക്കും വേറെ യാതൊരു വിധ പ്രൂഫൊന്നും ഇല്ലാണ്ട് നമുക്ക് ഡിഡക്ട് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ് ഈ ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ. പിന്നെ 1.5 ലക്ഷം രൂപ ഈ പറഞ്ഞ ATC ബെനിഫിറ്റ് നേരത്തെ കാണിച്ച എക്സ്പെൻസുകളും ഇതും കൂടി കൂട്ടിയിട്ട് ചെയ്യുക. അതും കഴിഞ്ഞിട്ട് നമുക്ക് പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ 50,000 രൂപ NPSൽ കൂടി ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ളതാണ് ഇതിലുള്ള ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ സാലറി ഇപ്പോൾ 7.5 ലക്ഷം രൂപ വേണമെന്നായിരിക്കാം. 7.5 ലക്ഷം രൂപ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനും ATC ബെനിഫിറ്റും NPSഉം കൂടി ഇട്ട് കഴിഞ്ഞാൽ 5 ലക്ഷത്തിൽ താഴെയാവും നമ്മുടെ സാലറി. അങ്ങനെ വരുമ്പോൾ നമ്മൾ ടാക്സ് കൊടുക്കണമെന്നുള്ളതാണ് ഫസ്റ്റത്തെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. ശരിയാണ്, 7.5 ലക്ഷം രൂപ ഉള്ള ആൾക്ക് വേറെ ചിലവൊക്കെ ഉണ്ടാവും. അപ്പോൾ അയാൾക്ക് ഈ പറഞ്ഞ 2.5 ലക്ഷം രൂപ ഇതിലേക്ക് മാറ്റി വെക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരു വലിയൊരു ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ എന്നിരുന്നാലും ഇപ്പൊ എസ്പെഷ്യലി ബാച്ചിലേഴ്സിനൊക്കെ
വീട്ടിൽ തന്നെ നിൽക്കുന്ന പിള്ളേർക്കൊക്കെ അവർക്കൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പറയുമ്പോൾ ഇത്തരം പൈസ നമ്മൾ ഇതിനു വേണ്ടി മാറ്റി വെക്കണമെങ്കിൽ ഭാവിയിലേക്ക് സുരക്ഷിതത്വം ആവുകയും ചെയ്യും, ടാക്സ് നമുക്ക് മാക്സിമം കുറച്ചെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. ഈവൻ നേരത്തെ ഒരാൾ ചോദിച്ച മാതിരി നമുക്കൊരു ഹോം ലോൺ ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പൊ ആ ഹോം ലോൺ ഉണ്ടെങ്കിൽ ആ ഇൻട്രസ്റ്റ് 2 ലക്ഷം രൂപ ഇൻട്രസ്റ്റ് ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ അതും കൂടി ഇതിൽ നമുക്ക് കുറച്ച് കാണിക്കാൻ പറ്റും. അപ്പൊ ഏകദേശം ഒരു 9 ലക്ഷം രൂപയൊക്കെ, ഒരു 9 ലക്ഷത്തിന് മുകളിലുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് ഒട്ടും ടാക്സ് കൊടുക്കാതെ നമുക്ക് മാനേജ് ചെയ്യാം. ഞാനിതൊരു ടാക്സ് അവോയ്ഡൻസ് അല്ല പറയണത്, ടാക്സ് ഒപ്റ്റിമൈസ് ചെയ്യണതാണ് ഈ പറഞ്ഞത്. അങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ് ഇതിലുള്ള കാര്യം. പക്ഷെ ഇതെല്ലാവരും എത്രമാത്രം പ്രാക്ടിക്കൽ ആണെന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ലൈഫ് സ്റ്റൈലും നമ്മുടെ എല്ലാവരുടെയും സ്പെൻഡിങ് ആവശ്യങ്ങളും അനുസരിച്ചിരിക്കും കാര്യങ്ങൾ. കാരണം നമ്മൾ ഓക്കെ തിയറിയിൽ പറയുമ്പോൾ ശരിയാണ്, 7 ലക്ഷമുള്ള ആൾക്ക് 2 ലക്ഷം രൂപ ഇതിന് ഇൻവെസ്റ്റ് ചെയ്യാം. പക്ഷേ ഇയാൾക്ക് വേറെ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും ആൾക്കാരാണെങ്കിൽ ഇയാൾ എങ്ങനെ ഇത്ര രൂപ ഇതിലേക്ക് മാറ്റി വെക്കുന്നുള്ളതാണ് പ്രശ്നം. പക്ഷെ എന്നിരുന്നാലും ഇത് ഒന്ന് നമ്മുടെ ഒരു എക്സ്പെൻസൊക്കെ പ്ലാൻ ചെയ്ത് നമുക്ക് ഇൻവെസ്റ്റ്മെന്റുകൾ ഇത്തരം കാര്യങ്ങളിലേക്ക് മാറ്റി വെക്കാനായിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ടാക്സ് സേവ് ചെയ്യാനായിട്ട് വരും. ഇതിനോട് ഒപ്പം തന്നെ ATD എന്ന് പറഞ്ഞാൽ ഇപ്പൊ മെഡിക്കൽ ഇൻഷുറൻസിന്റെ 25 ലക്ഷം 25,000 രൂപ വരെ പേഴ്സണലി നമുക്ക് അവെയിൽ ചെയ്യാൻ പറ്റും. പേരൻസിന് കൊടുക്കുകയാണെങ്കിൽ അതിനും വേറെ നമുക്കൊരു 25,000 രൂപ എടുക്കാൻ പറ്റും. പിന്നെ പേരൻസ് 60 വയസ്സിന് മുകളിലുള്ളതാണെങ്കിൽ 50,000 രൂപ വരെ നമുക്ക് എടുക്കാം. അങ്ങനെ ഒത്തിരി, ഞാൻ ഫുൾ ടാക്സേഷനിലേക്ക് ഞാൻ പോകുന്നില്ല. ഇന്നത്തെ നമ്മുടെ സ്കോപ്പ് വെറും ATC ബെനിഫിറ്റില് ELSS ആണോ ULIP ആണോ എന്നുള്ളത് മാത്രമാണ്. അപ്പോ ഇനി നമ്മൾക്ക് നമുക്കിപ്പോ നമ്മൾ ഇൻവെസ്റ്റ്മെന്റിന് നമ്മളിപ്പോ ഓരോരോ സ്കീമുകൾ നമ്മൾ കണ്ടു. ഈ സ്കീമുകൾക്ക് എല്ലാത്തിനും എന്താണ് നമുക്ക് കിട്ടുന്ന ഒരു ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ, അപ്പൊ നമുക്ക് 3 കാര്യങ്ങളാണ് മാർക്കറ്റിനായിട്ട് ലിങ്ക്ഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ. അത് എന്തൊക്കെയാണ്? ELSS ഉണ്ട്, NPS ഉണ്ട്, ULIP ഉണ്ട്. ഇതിനെല്ലാത്തിനും നമുക്ക് ഒരു ലോങ്ങർ പീരീഡിൽ നമുക്ക് 10% മുകളിൽ നമുക്ക് റിട്ടേൺ എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ഒരു ഒരു 9-12% നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റും. പ്രൊവൈഡഡ് നിങ്ങൾ പൈസ എടുക്കുന്ന സമയത്ത് മാർക്കറ്റ് മുകളിൽ നിൽക്കുന്ന ഒരു സമയത്താണ്. ബെയർ മാർക്കറ്റിലൊക്കെ പോയിട്ട് നിങ്ങൾ പൈസ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു 5% 6% താഴേക്കായിരിക്കും റിട്ടേൺ കിട്ടുന്നത്. അതെപ്പോഴും മനസ്സിൽ വെക്കുക. ഈവൻ ചിലപ്പോൾ നമ്മുടെ ഫണ്ട് ഒരു 10-20% താഴെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടോ. പക്ഷെ എന്നിരുന്നാലും നമ്മളൊന്ന് ഓർഗനൈസ് ചെയ്തിട്ട് കുറച്ചാൾ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ പൈസ എടുക്കണമെങ്കിൽ ഏകദേശം നമുക്ക് 10% മുകളിൽ റിട്ടേൺ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ELSS ൽ നമ്മൾ ലോക്ക് ഇൻ പീരീഡ് പറഞ്ഞത് 3 വർഷമാണ്. എന്നാൽ NPS ൽ നമ്മുടെ ലോക്ക് ഇൻ പീരീഡ് എന്ന് വെച്ചാൽ 60 വയസ്സ് വരെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ്. 60 വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് ഒരു 40% വരെ നമുക്ക് അവിടെ വെക്കാം, ബാക്കിയുള്ള ശതമാനം നമുക്ക് എടുക്കാനായിട്ടുള്ള ഇതെടുക്കും. അത് ബാക്കിയുള്ള 40% കൊണ്ട് നമ്മുടെ പെൻഷനായിട്ട് നമുക്ക് എടുക്കാനുള്ള ഒരു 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 പ്രൊവിഷൻ നമുക്കുണ്ട്. ഇത് വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. എസ്പെഷ്യലി അത്യാവശ്യം ഒരു മാന്യമായിട്ടുള്ള ശമ്പളമൊക്കെ ഉള്ള ആൾക്കാർക്ക് NPS എന്തുകൊണ്ടും ചേരുന്നത് നല്ലതാണ്. വേറൊരു കൗണ്ടർ ആർഗ്യുമെന്റ് ഉണ്ട്, 60 വയസ്സ് കഴിഞ്ഞിട്ടല്ലേ കിട്ടുള്ളൂ, പിന്നെ പെൻഷന് നമ്മൾ ടാക്സ് കൊടുക്കണം, ഇതെല്ലാം ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും എസ്പെഷ്യലി നല്ലൊരു ഇൻകം ഉള്ള ആൾക്കാർക്ക് ഈ ഒരു ഇൻവെസ്റ്റ്മെന്റ് തിങ്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇതിന്റെ ഫുൾ കാൽക്കുലേഷൻ നമുക്കൊരു NPS ഒരു ആപ്പ് ഉണ്ട്, അതിൽ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്ര രൂപ വെച്ചിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ തയ്യാറാണ്, നമ്മുടെ വയസ്സ് എത്ര എന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപ വെച്ചിട്ട് നമുക്ക് മാസം അതിൽ നിന്ന് ഒരു പെൻഷൻ എടുക്കാന്നുള്ളതിനെ പറ്റി നമുക്ക് ഇതിന് കാണാനായിട്ട് പറ്റും. പിന്നെ ULIP നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഒരു കാര്യം പറഞ്ഞാൽ. ULIP മാർക്കറ്റ് ലിങ്ക്ഡ് ആണ്, 5 വർഷമാണ് ലോക്ക് ഇനുള്ളത്, ഈ മാർക്കറ്റ് ലിങ്ക്ഡ് ആണെന്നുള്ളതാണ് ഇതിലുള്ള. ഈ 3 കാര്യങ്ങളാണ് നമുക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇതിൽ ചെയ്യാവുന്ന ഒരു കാര്യം. പിന്നെ വരുന്നത് PF. PFന്റെയൊക്കെ 15 വർഷമാണ് ലോക്ക് ഇനുള്ളത്, ഒരു 7% എന്നുള്ള രീതിയിൽ നമുക്ക് റിട്ടേൺ കിട്ടാൻ പറ്റും. പിന്നെ പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള സുകന്യ സമൃദ്ധി, നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു 2 കുട്ടികൾക്ക് വരെ നമുക്ക് ഒരു പേരൻസിനെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. പിന്നെ NSE, നാഷണൽ സേവിങ്സ് സർട്ടിഫിക്കറ്റ്, പിന്നെ സീനിയർ സിറ്റിസനുള്ള പെൻഷനും കിട്ടും. പിന്നെ FDs, പിന്നെ ഇൻഷുറൻസ്. ഇൻഷുറൻസിൻ്റെ ഒക്കെ എപ്പോഴും നമുക്കുള്ള കാര്യം വെച്ചാൽ എത്രയാണോ അതിൻ്റെ റിട്ടേൺ അത്രയേ നമുക്ക് കിട്ടത്തുള്ളൂ. ട്രഡീഷണൽ പോളിസിയൊക്കെ എന്ന് വെച്ചാൽ സാധാരണ കേസിൽ ഇപ്പോൾ ഉള്ളത് വളരെ കുറഞ്ഞ റിട്ടേൺ ആണ്. ഇതാണ് ഒരു എക്സ്പെക്റ്റഡ് റിട്ടേൺ അല്ലാതെ എന്താണ് ലോക്ക് ഇൻ പീരീഡ് എന്ന് പറഞ്ഞാൽ. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും എൻ്റെ പേഴ്സണാലിറ്റിക്ക് എനിക്ക് ഏതാണ് നല്ലത്. ലോക്ക് ഇൻ പീരീഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കണം, റിട്ടേൺ മാത്രം നോക്കാതെ. ഇനി
നമ്മൾ മാർക്കറ്റ് ലിങ്ക്ഡ് ഇൻവെസ്റ്റ്മെന്റിൽ നമ്മളിപ്പോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ യൂലിപ്പിന്റെയും അല്ലെങ്കിൽ ഇ എൽ എസ് എസിന്റെ ഒരു കാര്യമാണ്. ഇത് സ്റ്റോക്ക് മാർക്കറ്റിലാണ് ഇൻവെസ്റ്റ് ചെയ്യണത്. നമ്മൾ ഇത് എന്തുകൊണ്ട് പ്രധാനമായിട്ട് നോക്കണം വെച്ചാൽ ഇത് ഇതിനാണ് ഏറ്റവും കുറഞ്ഞത് ലോക്ക് ഇൻ പീരീഡ് ഉള്ള ഇതും എന്നാൽ പോസിബിൾ ആയിട്ട് ഹൈ റിട്ടേൺ കിട്ടാനുള്ള ഒരു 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 ചാൻസ് ഉള്ള ഒരു റിട്ടേൺ ഇതാണെന്നുള്ളതാണ് ഏറ്റവും നല്ല ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് എപ്പോഴും നമുക്കൊരു ഒരു നമ്മൾ ഓരോ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ പറയണ പോലെ ഗോൾ ബേസ്ഡ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മാർക്കറ്റിൽ ലിങ്ക്ഡ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണത് നല്ലത്. അതേപോലെ തന്നെ ടാക്സ് പോയിന്റ് ഓഫ് വ്യൂലും നമുക്ക് എന്താണ് അഡ്വാൻറ്റേജ് എന്നുള്ളതാണ് നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടത്. അപ്പോൾ ഇനി ഇതൊരു പ്രൊഡക്റ്റ് കമ്പാരിസൺ നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂലിപ്പ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി പറഞ്ഞാൽ ഇൻഷുറൻസ് ആണ്, ഇ എൽ എസ് എന്ന് പറഞ്ഞാൽ മ്യൂച്വൽ ഫണ്ടാണ്. ഇതാണ് ആദ്യത്തെ ഒരു ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ. ഇത് എടുക്കണേക്കാളും മുന്നേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, നമ്മൾ ഓൾറെഡി നമ്മുടെ കുട്ടികളുടെ ഫീസായിട്ടായാലും ഹോം ലോൺ ആയിട്ടായാലും എല്ലാമായിട്ട് അല്ലെങ്കിൽ പി എഫ് ആയിട്ടും ഇതിൽ നിന്ന് എല്ലാമായിട്ട് ഇതെല്ലാനുമായിട്ട് നമ്മൾ ഓൾറെഡി എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പ്രൊവിഷൻ മാത്രമേ ഈ പറഞ്ഞ ഇ എൽ എസ് എസിനും യൂലിപ്പിനും വേണ്ടി കൊടുക്കേണ്ട കാര്യമുള്ളൂ. ഇപ്പം നമ്മൾ പി എഫ് ആയിട്ട് ഒരു 20,000 രൂപ അടയ്ക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുട്ടികളുടെ സ്കൂൾ ഫീസായിട്ട് 50,000 രൂപ അടയ്ക്കുന്നുണ്ട്. അപ്പോൾ എത്ര 70,000 രൂപയായി. ഇനി ഇൻഷുറൻസ് എല്ലാവരും കൂടിയായിട്ട് ഒരു 30,000 രൂപ അടയ്ക്കുന്നുണ്ട്. അപ്പോൾ 100,000 രൂപയ്ക്കുള്ള ഈ ടി സി ബെനിഫിറ്റ് നമുക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. ഇനി ബാക്കി വരുന്ന 50,000 രൂപയ്ക്ക് വേണ്ടി മാത്രമേ നമ്മൾ ഈ പറഞ്ഞ ഇ എൽ എസ് എസ് ആണോ യൂലിപ്പ് ആണോ എന്ന് നമ്മൾ നോക്കേണ്ട കാര്യമുള്ളൂ. അതിൽ കൂടെ നമ്മൾ എടുക്കണ്ട. പലപ്പോഴും പല ആൾക്കാർക്കും പറ്റിപ്പോണ ഒരു ഇത് ഇതാണ് വളരെ കോമൺ മിസ്റ്റേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. എൻ്റെ ഒരു മെയിൻ പർപ്പസ് ഇന്നത്തെ മീറ്റിങ്ങിലുള്ള കാര്യം വെച്ചാൽ ഇത്തരം ഇ ടി സി ബെനിഫിറ്റ് ട്രയൽ ഓവർ ഇൻവെസ്റ്റ് ചെയ്യല്ലേ എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഈ 50,000 രൂപ നമ്മൾക്ക് ഫുൾഫിൽ ചെയ്യാനുണ്ട്. 5,000 രൂപ താഴെ ഒരു 4,500 രൂപ എന്നുള്ള രീതിയിൽ മന്ത്ലി ഒരു എസ് ഐ പി ചെയ്താൽ മാത്രം മതി നമുക്ക് ഈ പറഞ്ഞ റിക്വയർമെന്റ് മീറ്റ് ആകും. ഓക്കെ, അപ്പൊ ഇതിലേക്ക് അപ്പൊ ആദ്യം നമുക്ക് മനസ്സിലായി യൂലിപ്പ് എന്ന് പറഞ്ഞ ഇൻഷുറൻസ് ആണ്, ഇ എൽ എസ് എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂച്വൽ ഫണ്ടാണെന്നുള്ളത്. ഇനി നമുക്ക് എപ്പോഴും നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് എന്താണ് ലൈഫ് കവർ കിട്ടുന്നുള്ളത്. അപ്പൊ ഇൻഷുറൻസ് പോളിസി ആകുമ്പോൾ യൂലിപ്പിന് ഉള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 times നമുക്ക് ആനുവൽ പ്രീമിയത്തിന്റെ കവർ കിട്ടും എന്നുള്ളത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. എപ്പോഴും നമുക്ക് ഒരു 10 times ഒരു കവറേജ് നമുക്ക് കിട്ടും എന്നുള്ളത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു 100,000 രൂപയ്ക്ക് മാസത്തിൽ പോളിസി അടയ്ക്കണം എന്ന് വിചാരിക്കുക. ഒരു 100,000 രൂപ വെച്ചിട്ട് നമ്മൾ കൊല്ലത്തിൽ നമ്മൾ യൂലിപ്പിൽ അടയ്ക്കണമെങ്കിൽ 10,000 രൂപ നമുക്ക് പോളിസി കവറേജ് കിട്ടും എന്നുള്ളത് ഒരു ബെനിഫിറ്റാണ്. എസ്പെഷ്യലി നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ നമ്മൾ പോളിസി എടുക്കുമ്പോൾ ഇത് ഒരു ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഇ എൽ എസ് എസിൽ അങ്ങനെ ഒരു കവറേജിൻ്റെ ഒരു വിഷയം വരുന്നില്ല, കാരണം അത് മ്യൂച്വൽ ഫണ്ട് സ്കീമാണ്. പക്ഷേ ചില കമ്പനികൾ ഫ്രീ ആയിട്ട് ഗ്രൂപ്പ് ഇൻഷുറൻസ് സ്കീമുകൾ തരുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും അതിന് ഓരോരോ കണ്ടീഷൻസ് ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും അതിനെ നമുക്കൊരു ഒരു കവറേജ് ആയിട്ട് ഇതിനെ നമുക്ക് കാണാനായിട്ട് പറ്റത്തില്ല. അപ്പം ലൈഫ് കവർ പറയുന്നുണ്ടെങ്കിൽ 10 times ഇവിടെ കിട്ടും. നമ്മുടെ ഇതിൽ പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് കവറേജ് ഇല്ല. പിന്നെ ലോക്ക് ഇൻ പറയണമെന്നുണ്ടെങ്കിൽ യൂലിപ്പിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ 5 വർഷം നമുക്ക് ലോക്ക് ഇൻ നമുക്ക് ഉള്ളൂ. യൂലിപ്പിൽ പറഞ്ഞാൽ 3 വർഷം. അപ്പോൾ ലോക്കിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ പറഞ്ഞാൽ യൂലിപ്പാണ് കുറച്ചും കൂടി മെച്ചമുള്ളത്. പിന്നെ യൂലിപ്പിന് ഇ എൽ എസ് എസ് ആണ് നമുക്ക് മെച്ചമുള്ളത്. ഇനി മ്യൂച്വൽ ഫണ്ടിലാണ് ലോക്ക് ഇൻ ബിട്ടാതിന് മെച്ചമുള്ളത്. പക്ഷേ നമുക്ക് പലപ്പോഴും നടക്കുന്ന ഒരു കാര്യം വെച്ചാൽ എസ് ഐ പി ഒക്കെ അടയ്ക്കുന്ന സമയത്ത് 3 വർഷം എല്ലാ എത്ര രൂപ ഇപ്പോൾ 12ാം മാസം അടയ്ക്കുന്ന മ്യൂച്വൽ ഫണ്ടിന്റെ രൂപ നമുക്ക് 3 വർഷം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടണമെന്നില്ല. കാരണം പിന്നെയും അത് 3 വർഷം കാത്തിരിക്കേണ്ടതായിട്ട് വരും. പക്ഷെ
ഈ ഇൻഷുറൻസിൽ അടയ്ക്കുന്നത് 5 വർഷം എന്ന് പറഞ്ഞാൽ 5 വർഷം കഴിഞ്ഞാൽ തന്നെ നമുക്ക് എപ്പോഴെങ്കിലും എടുക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു സ്കീമിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്കീമിലൊന്നും മാറ്റാൻ പറ്റത്തില്ല. പക്ഷെ യൂലിപ്പിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും സ്കീമിനകത്ത് എന്തെങ്കിലും മാറ്റം, ഇപ്പോൾ ഇക്വിറ്റിയിൽ നിർത്തണോ ഡെറ്റിൽ നിർത്തണോ, അങ്ങനെ മാറ്റങ്ങൾ വരുത്താനുള്ള ഒരു ഫെസിലിറ്റി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് നമുക്കുള്ളൊരു ബെനിഫിറ്റ് പറഞ്ഞാൽ. ടാക്സ് എക്സംപ്ഷൻ രണ്ടിനും നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പിന്നെ എന്തുകൊണ്ട് നമ്മൾ ഇതിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നു എന്നുള്ളതിന്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് ടാക്സേഷൻ വരുമ്പോൾ രണ്ട് കാര്യങ്ങളുള്ളത്. ഒന്ന്, ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ടാക്സ് എക്സംപ്ഷൻ കിട്ടും എന്നുള്ളത്, 1.5 ലക്ഷം രൂപ നമുക്ക് വരെ നമുക്ക് ടാക്സ് എക്സംപ്ഷൻ കിട്ടും എന്നുള്ളത് രണ്ടിനും സെയിം ആണ്. പക്ഷേ നമ്മൾ പൈസ എടുക്കുന്ന സമയത്ത് നമുക്ക് ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറഞ്ഞൊരു ടാക്സേഷൻ വരുന്നുണ്ട്. അത് മ്യൂച്വൽ ഫണ്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇക്വിറ്റി ഇൻവെസ്റ്റ്മെന്റ് 1 ലക്ഷത്തിൽ കൂടുതൽ പ്രോഫിറ്റ് വരണമെന്നുണ്ടെങ്കിൽ 10% നമ്മൾ ടാക്സ് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. പക്ഷെ യൂലിപ്പിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടാക്സ് കൊടുക്കണ്ട എന്നുള്ളതാണ് അതിലുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ്. പക്ഷെ കഴിഞ്ഞ ബഡ്ജറ്റിൽ വേറൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. 2.5 ലക്ഷം രൂപ കൂടുതൽ ആനുവൽ പ്രീമിയം നമ്മൾ യൂലിപ്പിൽ അടയ്ക്കണമെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ടാക്സ് കൊടുക്കണം എന്നുള്ളത്. പക്ഷെ അത് കുഴപ്പമില്ല, കാരണം നമ്മൾ ഇവിടെ സംസാരിക്കുന്നത് 1.5 ലക്ഷം രൂപ താഴെയുള്ള ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച് മാത്രമുള്ളൂ. അപ്പൊ ആ ഒരു സ്റ്റാൻഡ് പോയിന്റ് ഓഫ് വ്യൂ നോക്കണമെന്നുണ്ടെങ്കിൽ മെച്യൂരിറ്റി ബെനിഫിറ്റിന്റെ പോയിന്റ് ഓഫ് വ്യൂ പറഞ്ഞാൽ യൂലിപ്പിൽ ഇൻവെസ്റ്റ് ചെയ്യാനാണ് നമുക്ക് എന്തുകൊണ്ടും നല്ലത്. അപ്പൊ നമുക്ക് എപ്പോഴും ഈ പറഞ്ഞ ഒരു പിന്നെ അടുത്തൊരു ബെനിഫിറ്റ് സാധാരണ യൂലിപ്പ് കമ്പനികൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ഒരു 5 വർഷം 10 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ എത്രയാണോ ഇൻവെസ്റ്റ് ചെയ്യണത് അതിന്റെ എക്സ്പെൻസ് റേഷ്യോ വരുന്ന ഒരു പൈസ നമുക്ക് യൂണിറ്റ്സ് ഫ്രീ ആയിട്ട് കിട്ടും എന്നുള്ളതാണ്. അപ്പൊ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിൽ പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഫ്രീ യൂണിറ്റ്സ് കിട്ടും എന്നുള്ളത് യൂലിപ്പിൽ ഒരു ബെനിഫിറ്റ് ആയിട്ട് എടുക്കുക. പക്ഷെ എക്സ്പെൻസ് റേഷ്യോ നമ്മൾ കണക്കാക്കണമെന്നുണ്ടെങ്കിൽ യൂലിപ്പിൽ എപ്പോഴും മ്യൂച്വൽ ഫണ്ടിനേക്കാളും എക്സ്പെൻസ് റേഷ്യോ കൂടുതലായിട്ട്. ഇപ്പോൾ നമ്മൾ 100 രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ മ്യൂച്വൽ ഫണ്ടിലാണെന്നുണ്ടെങ്കിൽ 98 രൂപയും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ഒരു കാര്യം നടക്കും. പക്ഷെ എന്നിരുന്നാൽ യൂലിപ്പിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ 95 രൂപ നമ്മൾക്ക് അതിൽ ഇൻവെസ്റ്റ്മെന്റിലേക്ക് പോകുന്നുള്ളൂ എന്നുള്ളതാണ് നമുക്കുള്ള ഏറ്റവും വലിയ ഒരു ഒരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ആ ഒരു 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 ഡിസഡ്വാൻറ്റേജ് നമുക്ക് പലപ്പോഴും കാണാറുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഒരു എക്സ്പെക്റ്റഡ് റിട്ടേൺ പറയണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമുക്ക് യൂലിപ്പിലാവുമ്പോൾ ഏകദേശം ഒരു 12% എന്നുള്ള രീതിയിൽ റിട്ടേൺ കിട്ടും. 8 to 12% എന്നുള്ള രീതിയിൽ ELSS ൽ നമുക്കൊരു 15% വരെ റിട്ടേൺ കിട്ടും. ഇതെല്ലാവരും ഒരു എക്സ്പെക്ടേഷൻ മാത്രമാണ്. അപ്പോൾ ഈ മാർക്കറ്റ് റിസ്ക് രണ്ട് സ്കീമിനും നമുക്ക് നന്നായിട്ട് ഉണ്ടെന്നുള്ള നമുക്ക് എപ്പോഴും ഇതിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇതിലേറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ എപ്പോഴും സ്കീം മാറ്റാനുള്ള ഫ്ലെക്സിബിലിറ്റി യൂലിപ്പിലുണ്ട്. എന്നാൽ മ്യൂച്വൽ ഫണ്ടിൽ അങ്ങനെ ഒരു സ്കീം മാറ്റാനുള്ള ഫെസിലിറ്റി ഇല്ല. ഇതേപോലെ തന്നെ പോസ്റ്റ് ടാക്സ് നമ്മൾ വിൽക്കുന്ന സമയത്തുള്ള ടാക്സേഷൻ നമ്മൾ ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യൂലിപ്പിനാണ് അഡ്വാൻറ്റേജ് ഉള്ളത് ഇതിനേക്കാളും കൂടുതൽ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ഒരു ഇതാണ് നമ്മുടെ ഒരു ബേസിക് ആയിട്ട് നമ്മൾ ഇതിൽ പറയുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് നോക്കണം. പക്ഷേ നമ്മൾ ഏത് ചൂസ് ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പൊ നമ്മൾ എപ്പോഴും ചൂസ് ചെയ്യണേക്കാളും മുന്നേ നമ്മൾ വെറും ടാക്സ് സേവിങ്സിന് വേണ്ടി മാത്രം ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്. എന്തെങ്കിലും ഒരു ഗോളിനെ ലിങ്ക് ചെയ്തിട്ട് ആ ഇൻവെസ്റ്റ്മെന്റ് നീക്കാം. ഇപ്പൊ നമ്മുടെ കുട്ടികളുടെ എഡ്യൂക്കേഷൻ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ കല്യാണം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഒരു ഫാമിലിയിൽ വീട് വെക്കാൻ, അങ്ങനെ ഏതെങ്കിലും കാര്യങ്ങൾ നമ്മൾ മുന്നേ കണ്ടിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ഭയങ്കര ഒരു ഗുണമായിരിക്കും ഈ പറഞ്ഞ ഇൻവെസ്റ്റ്മെന്റുകൾ ഇത് മുന്നോട്ട് കാണിട്ട്. അപ്പോൾ എപ്പോഴും നമുക്കൊരു 10 വർഷമൊക്കെ കിട്ടുന്ന വിധത്തിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നമുക്ക് ചിന്തിക്കാം, എനിക്ക് പൈസ എടുക്കുന്ന സമയത്ത് ടാക്സ് ഒഴിവായി കിട്ടുന്നതാണ്. അങ്ങനെ നോക്കണമെങ്കിൽ യൂലിപ്പ് നമുക്ക് എന്തുകൊണ്ടും ഗുണകരമായിട്ട് ചെയ്യും. കാരണം ഒരു 10 വർഷത്തിന് മുകളിലൊക്കെ ആകുമ്പോൾ പലപ്പോഴും നടക്കുന്ന കാര്യം വെച്ചാൽ യൂലിപ്പിന്റെ ആയാലും ശരി ELSS ആയാലും ശരി പെർഫോമൻസ് ഓൾമോസ്റ്റ് മാച്ച് ആയിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷെ പെർഫോമൻസ് മാച്ചായി വരുമ്പോൾ ഇപ്പുറത്ത് നമ്മൾ വിറ്റ് നമ്മൾ എടുക്കുമ്പോൾ ELSS നമ്മൾ ടാക്സ് പോകും എന്നുള്ള നമുക്കൊരു ഒരു വിഷയം നമുക്ക് അവിടെ ഉണ്ട്. പിന്നെ 10 വർഷത്തിന് മുകളിലൊക്കെ ആകുമ്പോൾ നമ്മുടെ ഫണ്ട് വാല്യൂ കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. ആ സമയത്ത് നമുക്ക് മ്യൂച്വൽ ഫണ്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ
സ്വിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നില്ലാന്നുണ്ടെങ്കിൽ വിറ്റിട്ട് മാറി വേറെ ഇൻവെസ്റ്റ് ചെയ്യണം. വിറ്റിട്ട് മാറി ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പ്രശ്നം പറഞ്ഞാൽ നമ്മൾ ടാക്സ് കൊടുക്കേണ്ടി വരും. പക്ഷെ ഈ യൂലിപ്പിന്റെ ആവുമ്പോ അതിന്റെ അകത്ത് തന്നെ വിറ്റ് മാറുന്നതിന് നമുക്ക് ടാക്സ് കൊടുക്കേണ്ടതായിട്ട് വരില്ല എന്നുള്ളതാണ് ഇതിലത്തെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആകെ നോക്കേണ്ടതെന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് നമ്മുടെ പോർട്ട്ഫോളിയോയിൽ നമുക്ക് എങ്ങനെ ഇതിനെ ഗുണകരമായിട്ട് വരുത്താം എന്നുള്ളതാണ് നമ്മൾ എപ്പോഴും നമ്മൾ നോക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ ഞാനൊരു അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോണേക്കാളും മുന്നേ നമ്മളൊന്ന് നോക്കുക എനിക്ക് എത്ര രൂപ വെച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു മാസത്തിൽ 5000 രൂപ വെച്ചിട്ടാണ് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ, നമ്മൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ 5 വർഷത്തേക്ക് മാത്രം ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു 12% റിട്ടേൺ അല്ലെങ്കിൽ ഒരു 10% റിട്ടേൺ വയ്ക്കുക. എക്സ്പെക്ടേഷൻ എപ്പോഴും കുറച്ച് വയ്ക്കുക എന്നുള്ളതാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ നോക്കുന്നത്. 10% വെച്ചാണ് റിട്ടേൺ കിട്ടുന്നുണ്ടെങ്കിൽ 5 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ 3 ലക്ഷം ഇൻവെസ്റ്റ് ചെയ്തത് ഏകദേശം ഒരു 387,000 രൂപയാവും. ഇത് 10 വർഷത്തേക്കാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രമാത്രം നമുക്ക് ഇത് കൂടി എന്നുള്ളത്, നമ്മുടെ റിട്ടേൺ കൂടി എന്നുള്ളത് നമുക്കിത് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇത് ഈ ഓരോരോ ടൈം ചെല്ലുന്തോറും, ഇപ്പൊ 15 വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈ 15 വർഷം ആകുമ്പോഴേക്കും 9 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഏകദേശം 20 ലക്ഷം രൂപ നമുക്ക് കിട്ടുന്ന ഏകദേശം പ്രോഫിറ്റ് തന്നെ നമുക്ക് ഏകദേശം ഒരു 11 ലക്ഷം രൂപ ആയിട്ട് വളർന്നു എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ള ഒരു ഗുണമാണ്. എന്നാൽ ഈ 5 വർഷത്തിൽ നമ്മൾ നിർത്തുകയാണെങ്കിൽ വെറും 90,000 രൂപ വേണ്ടി നമ്മൾ സാറ്റിസ്ഫൈഡ് ആവേണ്ട വന്നേനെ എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ കൂടുതലും മാർക്കറ്റ് ലിങ്ക്ഡ് ആക്കാം. പക്ഷെ മാർക്കറ്റ് ലിങ്ക്ഡ് ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഒരു 10 വർഷത്തിന് മുന്നോട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് കുറച്ചും കൂടി ഒരു ഹാപ്പി എൻഡിങ്ങിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പിന്നെ നമ്മൾ ഓരോ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന സമയത്ത് നമ്മൾ നോക്കുക ഇപ്പോൾ എന്ത് ഗോളിന് വേണ്ടിയിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്കൊരു ഒരു കൃത്യമായിട്ടൊരു ലക്ഷ്യം ഉണ്ടാക്കുക. ഇപ്പൊ എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ വെൽത്ത് ക്രിയേഷൻ ആണെന്നുണ്ടെങ്കിൽ എനിക്കൊരു 10 ലക്ഷം രൂപ നമുക്ക് വെൽത്ത് ഉണ്ടാക്കിയെടുക്കണം. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ 10 ലക്ഷം രൂപ ഒരു വെൽത്ത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ 10 ലക്ഷം എന്ന് പറഞ്ഞാൽ ഒരു 7% ഇൻഫ്ലേഷൻ എടുത്തിട്ട് നമ്മൾ നമ്മുടെ റിട്ടേൺ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഏകദേശം ഒരു 27 ലക്ഷം രൂപയായിട്ട് നമുക്ക് വരും. ആ 27 ലക്ഷം രൂപ നമ്മൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ഒരു 11.5% വെച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 15 വർഷത്തേക്ക് കൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ പൈസ എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം SIP എമൗണ്ട് ആയിട്ട് 5,700 രൂപയായിട്ട് നമ്മൾ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഈ ഒരു കാൽക്കുലേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഞാൻ എന്തിനുവേണ്ടിയാണ് ഇൻവെസ്റ്റ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഒരിക്കലും പെട്ടെന്ന് പോയിട്ട് നമുക്ക് പൈസ വിഡ്രോ ചെയ്യേണ്ടതായിട്ട് വരില്ല. പക്ഷെ എന്നിരുന്നാലും നമുക്ക് പലപ്പോഴും പല പല ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത പോലെ അല്ലാതെ നമ്മൾ വിൽക്കേണ്ടതായിട്ട് വരും. പക്ഷെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ മാർക്കറ്റ് ലിങ്ക്ഡ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ എപ്പോഴാണോ നമുക്ക് മാർക്കറ്റിലേക്ക് പൈസ നമുക്ക് പൈസ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇത് മുകളിലേക്ക് നിൽക്കുന്നത് ആ സമയത്ത് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് എപ്പോഴും ചെയ്യേണ്ടത്. അപ്പോൾ പലപ്പോഴും ആളുകൾക്കുള്ള ഒരു ക്വസ്റ്റ്യൻ വെച്ചാൽ ഏതാണ് ബെസ്റ്റ് ELSS സ്കീമുകളെന്ന് ഉള്ളതാണ് പലർക്കുള്ളൊരു ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് ELSSന്റെ ശരിക്കും പറഞ്ഞാൽ ഏകദേശം ഒരു ഒരു ടോപ്പായിട്ട് നിൽക്കണ ഒരു 5-6 നല്ല സ്കീമുകൾ നമുക്ക് ടോപ്പായിട്ട് കാണാൻ പറ്റും. ഞാൻ സ്കീമുകളുടെ പേര് പറയുന്നില്ല. എന്നിരുന്നാലും നമുക്ക് നല്ല AUM ഉള്ള നല്ല നല്ല ഫണ്ടുകളുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ മാത്രമാണ് നിങ്ങളിത് നിങ്ങൾ തന്നെ റിസർച്ച് നോക്കിയിട്ട് എടുത്താൽ മതി. ഇപ്പോൾ മിറയുടെ നല്ല സ്കീമുകളുണ്ട്, പിന്നെ നമ്മുടെ ഈ ആക്സിസിന്റെ നല്ല നല്ല സ്കീമാണ്, പിന്നെ കാനറയുടെ നല്ല സ്കീമാണ്. ഇതെല്ലാവരും അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് തരുന്ന സ്കീമുകളാണ്. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ മ്യൂച്വൽ ഫണ്ട് ആണെങ്കിൽ ഇത്തരം സ്കീമുകൾ നോക്കുക. ഈവൻ യൂലിപ്പിലാണെന്നുണ്ടെങ്കിലും നമുക്ക് യൂലിപ്പിൽ ഇപ്പോൾ HDFC ഒക്കെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്, ഈവൻ ICICI ഒക്കെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ നമ്മൾ നോക്കുക എനിക്കിപ്പോൾ അഗ്രസീവായിട്ടുള്ള സ്കീമുകളാണോ വേണ്ടത്. അപ്പോൾ ഇത് നോക്കിയിട്ട് ഈവൻ നമുക്കിപ്പോൾ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഇപ്പോൾ 5,000 രൂപ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ 10,000 രൂപ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ATC ബെനിഫിറ്റ് മാച്ച് ആവുള്ളൂ എന്നുണ്ടെങ്കിൽ 5,000 രൂപ നമുക്ക് ELSSലേക്ക് മാറ്റി വയ്ക്കുക, 5,000 രൂപ നമുക്ക് യൂണിറ്റ് ലിങ്ക്ഡിലേക്ക് മാറ്റി വയ്ക്കുക. പക്ഷെ എന്നിരുന്നാലും
നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ഡ്യൂറേഷൻ ഒരു 3 വർഷം അല്ലെങ്കിൽ ഒരു 5 വർഷത്തിൽ താഴെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ELSS മാത്രം നിൽക്കുന്നതാണ് നല്ലത്. പക്ഷെ നമ്മുടെ ഡ്യൂറേഷൻ ഒരു 10 വർഷത്തിന് മുകളിൽ നമുക്ക് നിർത്താൻ പറ്റുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് എന്തുകൊണ്ടും യൂലിപ്പും കൂടി ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം ആ സമയത്ത് നമുക്ക് ഒത്തിരി ഫ്ലെക്സിബിലിറ്റി യൂലിപ്പിൽ നിന്ന് നമുക്ക് കിട്ടും. പിന്നെ ആഫ്റ്റർ ടാക്സേഷനും നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവും എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു നല്ലൊരു ഒരു ഒരു ബെനിഫിറ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് നമുക്ക് ഇന്നത്തെ ഒരു ഒരു വിഷയത്തിൽ ചർച്ച ചെയ്യാനുള്ള ഒരു കാര്യം. നമ്മൾ ആദ്യം തന്നെ ഡിസ്കസ് ചെയ്ത കാര്യം വെച്ചാൽ നമുക്ക് എന്താണ് ബേസിക് ആയിട്ടുള്ള ടാക്സേഷൻ, അതെങ്ങനെ 5 ലക്ഷത്തിൽ താഴെ ആക്കി നിർത്താൻ പറ്റും എന്നുള്ളതിനെ പറ്റി പറഞ്ഞു. അതുപോലെ തന്നെ ATC ബെനിഫിറ്റ് എടുക്കണമെങ്കിൽ മാക്സിമം നമുക്ക് കിട്ടുന്നത് 1.5 ലക്ഷം രൂപയുള്ളൂന്നും അതിന് ഏതൊക്കെ ഇൻവെസ്റ്റ്മെന്റാണ് ഏതൊക്കെ ചെലവാണുള്ളതെന്ന് പറഞ്ഞു. അതിൽ നമുക്കിപ്പോൾ മാർക്കറ്റ് ലിങ്ക്ഡ് ആയിട്ടുള്ള 3 സ്കീമുകളാണ്. അതിൽ 2 സ്കീമുകൾ ELSS യൂലിപ്പും നമ്മൾ പറഞ്ഞു. അപ്പൊ യൂലിപ്പിലും ELSS ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ നോക്കേണ്ട കാര്യം വെച്ചാൽ നമുക്ക് എത്ര ഷോർട്ട് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം, എത്ര ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പൊ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ നോക്കേണ്ട കാര്യം വെച്ചാൽ നമുക്ക് ഈ എക്സ്പെൻസിനേക്കാളും കൂടുതൽ നമ്മൾ വിൽക്കുന്ന സമയത്തുള്ള പോസ്റ്റ് ടാക്സേഷൻ എങ്ങനെ ഒഴിവാക്കാൻ പറ്റും. ആ ഒരു കൺസിഡറേഷനിൽ നമുക്ക് ഇതിന് രണ്ടും കൂടി ഒരു നല്ലൊരു പോർട്ട്ഫോളിയോ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ എന്തുകൊണ്ടും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ പലപ്പോഴും ആളുകൾക്ക് പറ്റിപ്പോണെന്ന് വെച്ചാൽ യൂലിപ്പ് ഓവറായിട്ട് വാങ്ങി വെച്ചിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ട്. അന്നൊക്കെ എക്സ്പെൻസ് റേഷ്യോ ഒക്കെ ഭയങ്കര കൂടുതലായിരുന്നു. അതിന്റെ പേരിൽ തന്നെ പലവർക്കും ഒത്തിരി എന്താ പറയുക വേണ്ട ബെനിഫിറ്റ് കിട്ടിയിട്ടില്ല. അതിന്റെ സിമ്പിൾ കാര്യത്തിലേ ഉള്ളൂ, അതിൽ 1-2 എക്സ്പെൻസ് എക്സ്ട്രാ വരുന്നുണ്ട്. ഫണ്ട് മാനേജ്മെന്റ് ചാർജ് പറയുമ്പോൾ എനിക്ക് 1.35 അങ്ങനെ എന്തേ ഉള്ളൂ. പക്ഷെ അതോടൊപ്പം തന്നെ ഇൻഷുറൻസിന്റെ കോസ്റ്റും ഇതെല്ലാം കൂടി കൂടി വരുമ്പോൾ അതിൻ്റെ ടോട്ടൽ എക്സ്പെൻസ് റേഷ്യോ ടോട്ടൽ ചെലവ് വരുന്നത് കൂടുതലാണ്. പക്ഷെ അത് ഓവർകം ചെയ്യണത് ലോങ്ങർ പീരീഡിലേക്ക് പോകും തോറും അത് ഓവർകം ചെയ്യാനും പറ്റുകയും ചെയ്യും. ക്യാപിറ്റൽ ഗെയിനിൽ നമുക്കൊരു ഡിഡക്ഷൻ കിട്ടും എന്നുള്ളത് ഒരു ബെനിഫിറ്റ് ആണ്. ലോങ് നമ്മുടെ ഡ്യൂറേഷൻ കൂടുന്തോറും യൂലിപ്പിന് ഇമ്പോർട്ടൻസും ബെനിഫിറ്റും കൂടി വരുന്നുള്ളതിന് നമ്മുടെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു ഇത് നമ്മൾ കണ്ടു വരുന്ന ഒരു കാര്യം. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ ഒരു ആ ഇൻവെസ്റ്റ്മെന്റ് ഗോള് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രം ഇതിൽ രണ്ടിലും ചൂസ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം. ഓക്കെ, നമ്മളപ്പോൾ ഇന്നത്തെ ഒരു ഈ ഒരു സെഷൻ ഇവിടെ നിർത്തിയിട്ട് നമ്മൾ പലപ്പോഴും നമ്മൾ ഇത്തരം സെഷനുകളിൽ കേട്ടിട്ട് പലവർക്കും ഉള്ളൊരു കാര്യമുണ്ട്, നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു പക്ഷെ ഞങ്ങൾ പലപ്പോഴും ചെയ്തു വരുമ്പോൾ പലപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ഒരു കംപ്ലൈൻറ്റ് പലരും പറയാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു പ്രതിവിധി എന്ന് വെച്ചാൽ നമ്മുടെ തന്നെ ഒരു ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ്ങിന് നമ്മൾ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. അത് നമ്മുടെ ഓഫീസിൽ തന്നെ ഫിനാൻഷ്യൽ പ്ലാനേഴ്സ് നിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു ഒരു 1 അവർ ട്രെയിനിങ് അല്ലാതെ ഒരു കൺസൾട്ടേഷൻ ഇരിക്കും. എന്നിട്ട് നിങ്ങളുടെ കറൻറ്റ് ഇൻകം എക്സ്പെൻസ് ഒക്കെ വെച്ചിട്ട് എങ്ങനെ നിങ്ങളുടെ ഗോൾഡ് ബേസ്ഡ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്നും അതിൻ്റെ ഒരു പ്ലാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. അപ്പോൾ അത് വെച്ചിട്ട് ഇൻവെസ്റ്റ്മെൻറ്റുകൾ നമ്മൾ പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ ഫോക്കസ്ഡ് ആയിട്ട് ഉത്തരവാദിത്തോടെ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റുകളും എക്സ്പെൻസും കുറച്ച് എന്തൊക്കെയാണോ നമ്മുടെ ലൈഫിലുള്ള പ്ലാനുകൾ ഗോളുകൾ ഇതെല്ലാവരും മീറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ് നമ്മളുടെ കുറച്ച് നാളത്തെ ഒരു നമ്മുടെ ഓൺ ക്ലയൻസിന് വേണ്ടിയിട്ടുള്ള സർവീസിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ ടോക്സ് വിത്ത് മണി എന്നുള്ള വെബ്സൈറ്റിൽ ബുക്ക് ചെയ്യാൻ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ ഫിനാൻഷ്യൽ പ്ലാനിങ് ടീമിനായിട്ട് സംസാരിക്കാനുള്ള അവസരവും ഉണ്ടാവും.